പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ് ഓണപ്പരീക്ഷ അല്ലേ, 2024-25 വർഷത്തെ. അതിൻ്റെ ചോദ്യപേപ്പറും വിശദമായ ഡീറ്റെയിലായ ആൻസർ കീയുമാണ് സാർ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മക്കളുടെ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സ്കൂൾ അറബി ഗൈഡ് എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഠിക്കാനുള്ള നോട്ട്സ്, വീഡിയോസ് ഒക്കെ എല്ലാ കാര്യങ്ങളും അതിൽ കിട്ടും കേട്ടോ. മത്സരങ്ങൾ നടക്കും, അതിന് സമ്മാനമൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ 6 പ്രവർത്തനമാണ് ഉണ്ടായിരുന്നത്. അതിൽ 1-ാമത്തെ പ്രവർത്തനം എല്ലാവരും ചെയ്യണം. ബാക്കി 2 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ 4 ഉത്തര എഴുതിയാൽ മതി. അതിനല്ലേ നമ്മൾ പഠിച്ചത്. ഇപ്പോൾ 1-ാമത്തെ ചോദ്യം, നഖ്റഉൽ ഫിഖ്റ വനുജീബ്, പാരഗ്രാഫ് വായിക്കുക, ഇവിടെ താഴെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. എന്താണ് പാരഗ്രാഫ്? കാന ഫി ഖാബത്തിൻ അസദുൻ, ഒരു കാട്ടിൽ ആരുണ്ടായിരുന്നു? അസദ്. ഒരു സിം ഹുവ മലിക്കുൽ ഖാബ, അയാൾ ആരാണ്? മലിക്കുൽ ഖാബ, കാട്ടിൻ്റെ രാജാവാണ്. യൗമൻ റഅൽ അസദ്, ഒരു ദിവസം അസദ് കണ്ടു. ഖിർദൻ, ഒരു കുരങ്ങിന്. യജിലിസു അല ഷജറ, കണ്ട ഇവിടെ മരത്തിലിരിക്കുന്ന ഒരു കുരങ്ങനെ കണ്ടു. കാനൽ ഖിർദു, ഖിർദ് എന്ത് ചെയ്യാണ്? ഇർത്തജിഫ്, എന്താണ്? വിറക്കുകയാണ്. മിനൽ ബർദ് ഷദീദ്, കടുത്ത തണുപ്പ് കൊണ്ട് വിറക്കുകയാണ്. നഷഫൽ അസദു അൽ ഖിർദ, അസദ് എന്ത് ചെയ്തു? ഖിർദിന് ഇങ്ങനെ തോർത്തി കൊടുത്തു. കാലൽ അസദു, അന്നേരം അസദ് പറഞ്ഞു, അന വഹീദ്, ഞാൻ ഒറ്റയ്ക്കാണ്. നദ്ഹബ് ഇലാ ബൈത്തി, എൻ്റെ വീട്ടിലേക്ക് പോകാം. വാഴ്ത്തൽ അസദു ലഹു മൗസൻ, അസദ് എന്ത് ചെയ്തു? അതിനൊരു പഴം കൊടുത്തു കുരങ്ങനെ. സ്വാറൽ അസദു വൽ ഖിർദു സദീഖൈൻ, അങ്ങനെ അസദും ഖിർദും കൂട്ടുകാരായി മാറി. മനസ്സിലായോ? അപ്പോൾ എന്താണ് ചോദ്യം? മൻ മലിക്കുൽ ഖാബ, ആരാണ് കാട്ടിലെ രാജാവ്? പാരഗ്രാഫ് നോക്കിയാണ് ഉത്തരം എഴുതേണ്ടത്. ആരാണ്? പാരഗ്രാഫ് തന്നെയുണ്ട് അല്ലേ, അസദ്. അതെവിടെ എഴുതണം മക്കൾ? ഇവിടെ എഴുതണം. മനസ്സിലായോ? ഐന യജ്ലിസുൽ ഖിർദ്, ഖിർദ് എവിടെയാണ് ഇരുന്നത്? യജ്ലിസു, ഖിർദ് എവിടെ? യജ്ലിസു അല ഷജറ. അപ്പം അത് ഇവിടെ എഴുതണം, ശരിയല്ലേ? പിന്നെ മാത ആഴ്ത്തൽ അസദുലിൽ ഖിർദ്, അസദിന് ഖിർദ് എന്താണ് കൊടുത്തത്? പഴം അല്ലേ. മൗസ്, മൗസിന് വാക്കേതാ അല്ലേ, മൗസ്, മൗസ് എന്ന് കൊടുക്കുക. അതെവിടെ? ഇവിടെ എഴുതണം. ഓക്കെ, ഈ 4-ാമത്തെ ചോദ്യം, ഇല ഐന ദഹബൽ അസദു വൽ ഖിർദ്, അസദും ഖിർദും കൂടി എവിടേക്കാണ് പോയത്? ഇല ബൈത്തിൽ ഖിർദ്, ഖിർദിൻ്റെ വീട്ടിലേക്ക്. ഇലൽ ഇല ബൈത്തിൽ അസദ്, അസദിൻ്റെ വീട്ടിലേക്ക്. ഇലൽ മദ്രസ, സ്കൂളിലേക്ക്. എവിടേക്കാണ് പോയി? ഇല ബൈത്തിൽ അസദ് അല്ലേ, എൻ്റെ വീട്ടിലേക്ക് പോകാമെന്നല്ലേ അസദ് പറഞ്ഞത്. ഐന തജരി ഹാദിഹിൽ ഖിസ്സ, ഈ കഥ എവിടെയാണ് നടക്കുന്നത്? ഫിൽ ഖാബ, കാട്ടിൽ. ഫിൽ മദ്രസ, സ്കൂളിൽ. ഫി സൂക്ക്, മാർക്കറ്റിൽ. എവിടെയാണ്? ഖാബല്ല, കാട്ടിലല്ലേ, കാട് എന്നാണ്. ഖാബ, ഫി ഖാബ ആണോ ഉത്തരം വരിക. ഓക്കെ, അപ്പോൾ അതാണ് 1-ാമത്തെ പ്രവർത്തനം. എല്ലാവർക്കും 5 മാർക്ക് കിട്ടിയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നിങ്ങൾ കമൻറ്റായി കൊടുക്കണം കേട്ടോ. ചാനൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പിന്നെ ഫാസിലും വ ബബുഖാവും സ്വദീഖാൻ, ഫാസിലും കൂട്ടുകാരൻ, ബബുഖാവും സ്വദീഖാൻ കൂട്ടുകാരാണ്. യൗമൻ ഇൻതളറൽ ബബുഖ, ഒരു ദിവസം തത്തമ്മ ബബുഖാവ് വെയിറ്റ് ചെയ്തു. റുജു അ സ്വദീഖി ഹി ഫാസിൽ, ഫാസിൽ മടങ്ങി വരുന്നതും കാത്തി അവിടെ. മിനൽ മദ്രസ, സ്കൂളിൽ നിന്നും മടങ്ങി വരുന്നത്. ജാ അ ഫാസിൽ മുതഅഖിറൻ, ഫാസിൽ വൈകിയാ വന്ന്. വദാറ ബൈനഹുമാ ഹിവാർ, അവർ തമ്മിൽ എന്തോ സംസാരിച്ചു. അപ്പോൾ ഫാസിൽ പറഞ്ഞ കാര്യം ഡാഷ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് മസ വൈകിയിട്ടല്ലേ മടങ്ങി വരിക, അപ്പോൾ നമുക്ക് മസാ ഉൽ ഖൈർ എന്ന് കൊടുക്കാം. മടങ്ങി തിരിച്ച് മറുപടി എന്താണ്? മസാ അന്നൂർ അല്ലേ. അപ്പോൾ ബബുഖാവ് ചോദിച്ചു, ലിമ തഅഖർത, എന്തേ നീ വൈകിയത്? അപ്പോൾ ഫാസിൽ പറഞ്ഞു, സുർത്തു സ്വദീഖി റാഹിൽ, എൻ്റെ സ്വദീഖ് റാഹിലിനെ ഞാൻ സന്ദർശിക്കാൻ പോയതാണ്. അപ്പോൾ ബബുഖാവ് എന്തോ ഒരു കാര്യം ചോദിച്ചു, അത് ഫാസിലിന് മറുപടിയാണെന്ത്? അസാബ ബിരിജിലിഹി ജുർഹുൻ, അവൻ്റെ കാലിൽ മുറിവാണെന്ന്.
എന്താണ് ചോദിച്ചിട്ടുണ്ടാവുക, എന്താണ് ചോദിച്ചിട്ടുണ്ടാവുക, ലിമ എന്തിനാണ് പോയത് എന്നല്ലേ. അപ്പം അതിൻ്റെ മറുപടിയാണ് ലിമ എന്തിനാണ്, യമൻ്റെ കാലിൽ മുറിവ് സംഭവിച്ചത് അതുകൊണ്ട്. അപ്പോൾ ഫബുക ചോദിച്ചു കൈഫ എങ്ങനെ, മിന ദറാജ സൈക്കിളിൽ നിന്ന് വീണു എന്നായിരിക്കും അല്ലേ, വീണു എന്നു നമ്മളൊരു മാർക്ക് പഠിച്ചതല്ലേ, സഖത്ത, അതാണ് സഖത്ത എന്ന് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ബബുക ഐന എവിടെയാണ് വീണതെന്ന് ഫാസിൽ പറഞ്ഞു, ഫി ഫിന ഇൽ ബൈസ്, വീടിൻ്റെ മുറ്റത്ത്, വീടിൻ്റെ മുറ്റത്തായിരിക്കും വീണത് അല്ലേ. ഇതിന് ഫുൾ മാർക്ക് കിട്ടിയോ, കിട്ടിയൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത് മൂന്നാമത്തെ നുക്കുമിലിൽ ഒക്കൂത്ത്സ്, നമ്പറുകൾ പൂരിപ്പിക്കാനാണ് അല്ലേ. ഇത് ഏണിയും പാമ്പ് കളി കണ്ടിട്ടില്ലേ, അപ്പോൾ ഈ പാമ്പ് 90 എന്ന് 40, പിന്നെയോ ഇവിടെ 60 എന്ന് 30 അല്ലേ, ആ എണ്ണം മങ്ങൾ മക്കൾ ഇവിടെ എഴുതണം. പിന്നെ 50 എന്ന് 70 അതുണ്ടോ, ഇല്ല, അത് നോക്കാം നമുക്ക്. ഇതാ അപ്പോൾ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് സാറ്. മീൻ അതെ 90 അല്ലേ, 90 അക്കം, അതിന് നമ്മൾ എഴുതുന്നത് എങ്ങനെയാ, തിസ്ഊൻ ഇല അർബഊൻ, അർബഊൻ നമ്പർ ഇവിടെ ഇല്ലേ, എവിടെ കൊടുത്തിട്ടില്ല അല്ലേ, ആ നമ്പർ മക്കൾ ഇവിടെ എഴുതണം അർബഊൻ. അപ്പം നമ്മൾ അർബഊൻ എഴുതേണ്ടത് ഇങ്ങനെ 40 അല്ലേ, ഈ നമ്പറല്ല കൊടുക്കേണ്ടത്, അതാണ് ഇവിടെയും കൊടുക്കേണ്ടത്. ഓക്കെ, പിന്നെ ഇവിടെ എഴുതേണ്ട കാര്യമില്ല, ഇവിടെ എഴുതിയാൽ മതി. പിന്നെ 60 അല്ലേ, 60 സിത്തൂൻ, അത് പിന്നെ 30 വരെ, അപ്പോൾ അതിൻ്റെ 30 നമ്പർ നമ്മളിവിടെ കൊടുക്കണം. പിന്നെ മിൻ ഹംസൂൻ ഇല സബഊൻ, അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, സബഊൻ കണ്ടോ, സബഊൻ. ഓക്കെ, ഇങ്ങനെ നമ്പർ പൂർത്തിയാക്കുക, എല്ലാവരും എഴുതിയിട്ടുണ്ടാവും അല്ലേ. ചേത, പിന്നെ നമ്മളെന്താ, നുക്കുമുലിൽ മന്ദൂം കമാഫി സത്രിൽ അവൽ, ഇവിടെ ഒന്നാമത്തെ ഒരു വരി കൊടുത്തിട്ടില്ലേ, ആ വരി പോലെ ബാക്കിയുള്ള വരികൾ പൂരിപ്പിക്കാം അല്ലേ. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ വരി എന്താ, അസ്സിദുഖു മിനൽ ഹിസാൻ, സത്യസന്ധത നല്ലതാണ്. അസ്സിദുഖു മിനൽ ഖിലാസ്, സത്യസന്ധത ആത്മാർത്ഥതയാണ്. അപ്പോൾ അടുത്ത വരികൾ നമ്മൾ, അടുത്ത നമ്മൾ സബർ, ഹിൽമ്, കർമ്മ്, അദിൽ, റിഫ്ക് പോലെ എഴുതണം. അപ്പോൾ ഇവിടെ സബർ എഴുതിയിട്ട്, സബർ എഴുതിയിട്ടുണ്ട് ഓൾറെഡി അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യണം, അസ് മിനൽ ഹിസാൻ എന്നുള്ളത് എവിടേക്ക് എഴുതണം, ഇവിടേക്ക് എഴുതണം, മനസ്സിലായോ. അപ്പോൾ അസ്സബറു മിനൽ ഇഹ്സാൻ, വീണ്ടും ഇവിടെ സിദുക്കിന്, ഈ സിദുക്കിന് പകരം എന്താണ്, എന്താണ് ഈ സിദുക്ക് തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ഈ സബർ തന്നെ ഇവിടെയും കൊടുക്കണം, മനസ്സിലായോ. അപ്പോൾ അസ്സബറു മിനൽ ഈമാൻ, എങ്ങനെ അസ്സബറു മിനൽ, ഇപ്പോൾ അസ്സബറു മിൻ എന്ന് മാത്രം ഇവിടെ കൊടുത്തായി. പിന്നെ നമ്മൾ അൽ ഹിൽമു വെക്കണം, ഹിൽമു എവിടെ വയ്ക്കണം, അൽ ഹിൽമു എന്ന് എവിടെ വയ്ക്കണം, ദേ ഇങ്ങനെ ഇവിടെ അൽ ഹിൽമു എന്ന് എഴുതണം. എന്നിട്ട് എന്ത് എഴുതണം, അൽ ഹിൽമു മിനൽ ഹിസാൻ, അൽ ഹിൽമു മിനൽ ഇഹ്സാൻ അല്ലേ. പിന്നെയോ അൽ ഹിൽമു മിനൽ ഇത്ഖാൻ, മനസ്സിലായോ. അപ്പോൾ ഈ ഹിൽമു തന്നെ രണ്ടാമത് ഇവിടെയും വരും, ഇവിടെയും വരും, ഇവിടെയും വരും, ഇവിടെയും വരും അല്ലേ. അടുത്തതോ അൽക്കറം, അതവിടെ വെക്കണം, ഇവിടെ വെക്കണം, അൽക്കറമു മിനൽ ഹിസാൻ. പിന്നെയോ അൽക്കറമു മിനർ റിദ്വാൻ അല്ലേ. അടുത്തതോ അദിൽ, അദിൽ ഇവിടെ വെക്കണം, അൽ അദിലു മിനൽ ഹിസാൻ അല്ലേ. അൽ അദിലു മിനൽ അഖിയാർ, അൽ അദിലെന്ന് ഇവിടെയും വരണം, ഇവിടെ കറമ വരണം. പിന്നെ റിഫ്ക്ക്, അൽ റിഫ്ഖു മിനൽ ഇഹ്സാൻ, അൽ റിഫ്ഖു മിനൽ അബ്റാർ. സിമ്പിളല്ലേ, വെറുതെ വാക്കുകൾ മാറ്റി വെച്ചാൽ മതി, സിമ്പിളായി എഴുതാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ സബർ എന്നുള്ളത് എവിടെയൊക്കെ വരണം, ഇവിടെ ഒരുക്ക വന്നു, പിന്നെ ഇവിടെയും വരണം. എന്നിട്ട് ഈ മിൻ ഇവിടെ എഴുതണം, അസ്സബറു മിനൽ ഈമാൻ അല്ലേ. പിന്നെ ഈ ഹിൽമ വലിച്ച് ഇവിടെ എഴുതണം, ഇവിടെ എഴുതണം, ഇവിടെയും വരണം അല്ലേ. കർമ്മ ഇവിടെ വരണം, കർമ്മ ഇവിടെയും വരണം, ശരിയല്ലേ. അതിൽ ഇവിടെ വരണം, പിന്നെയോ അൽ അതിൽ ഇവിടെയും വരണം, റിഫ്ഖു ഇവിടെ വരണം, അൽ റിഫ്ഖു ഇവിടെയും വരണം, മനസ്സിലായോ. അതിൻ്റെ ഇടയിൽ എഴുതാനുള്ള മിനൽ ലഹിസാൻ എന്ന വാക്ക് ഇതിൻ്റെ ഇടയിൽ ഇവിടെയൊക്കെ വരണം കേട്ടോ. അങ്ങനെ സിമ്പിളായി മക്കളത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ,
പദ്യം പൂരിപ്പിക്കുക എല്ലാവരും ചെയ്തിട്ടുണ്ടാവില്ലേ? ചെയ്തിട്ടുണ്ടാവും ഇൻഷാല്ല. ഇനി അടുത്തത് നുലാഹിലു സൂറ വനുഖ്യമ്മിൽ കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ പൂരിപ്പിക്കാനാണ്. ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട് കണ്ട. വജദ മിളല്ലത്തൻ, അല്ലേ, എന്താ കൊടുത്തിരിക്കുള്ളത്? വജദ മിളല്ലത്തൻ ഫി മഹല്ല. ഇവിടെ ഒരു എന്താണ് ഇവൻ ആരാണ്? ആരുമില്ല, പേരൊന്നും കൊടുത്തിട്ടില്ല, അല്ലേ, ഒരു കുട്ടിയാണ്. അപ്പോൾ കുട്ടി മഹല്ല കടയിൽ ഒരു കൊട കണ്ടു, അല്ലേ. അപ്പോൾ ഈ വജദ എവിടെ നിർത്തതാണ്? ഇവിടെ ഉണ്ടതാ, ഈ വജതയാണ് അല്ലേ. അതേപോലെ ബാക്കിയുള്ളത് പൂരിപ്പിക്കണം. ഇവിടെ എന്ത് ചെയ്യാണ്? കുട്ടി പുറത്തേക്ക് പോവുകയാണ് അല്ലേ. അപ്പോൾ പുറത്തേക്ക് പോയി അല്ലെങ്കിൽ പുറത്ത് വന്നു എന്ന് പറയാൻ നമ്മൾ ഹറജയാണ് ഇവിടെ വയ്ക്കേണ്ടത് അല്ലേ. പിന്നെയോ, കുട്ടി എവിടെ എത്തി എന്നിട്ട്? സൂക്കിലെത്തി എന്നാണ് അല്ലേ. എത്തി എന്നുള്ളതിനേതാ? വസല ഇവിടെ വയ്ക്കണം, ശരിയല്ലേ. പിന്നെ വജദ മിളല്ല ഫി മഹല്ല. പിന്നെയോ എന്ത് ചെയ്തു? അവന് വാങ്ങിച്ചു അല്ലേ, വാങ്ങിച്ചു. എന്ത് വാങ്ങിച്ചു? കൊട വാങ്ങിച്ചു. കൊട കണ്ടിട്ട് വാങ്ങിച്ചു എന്നുള്ളതിനേതാ? ഇഷ്തറ. ഏതാണ്? ഇഷ്തറ. ഈ ഇഷ്തറ എവിടെ കൊടുക്കണം? എവിടെ കൊടുക്കണം? ഇവിടെ എഴുതണം, ഇഷ്തറൽ മിളല്ല. മിളല്ല വാങ്ങിച്ചു. എന്നിട്ടോ മിളല്ല വാങ്ങിച്ചു, അതിന് പൈസ കൊടുക്കണ്ടേ? ഡേഷിൽ ബായി മേത്തെ റൂബിയ, 200 രൂപ അവൻ കൊടുത്തു എന്നാ. കൊടുത്തു എന്നുള്ളതിനേതാ? ആഴ്ത്ത അല്ലേ. ഈ ആഴ്ത്ത എവിടെ വരണം? എവിടെ വരണം മക്കളെ? ഇവിടെ വരണം. എന്നിട്ട് അവന് അങ്ങാടിയിൽ നിന്ന് മടങ്ങി അല്ലേ. മടങ്ങി എന്നുള്ളതിന് റജ. ഈ റജ നമുക്ക് അവിടെ കൊടുക്കാം, എവിടെ കൊടുക്കാം? ഇവിടെ കൊടുക്കാം, ശരി. ഓക്കെ, അപ്പം അത്രയാണ് അതിൽ ചെയ്യാനുള്ളത്. ഇനി ആറാമത്തെ, നഖ്താർ ലഫ്ത്താൽ സുമ നക്തുബുഹ കമാമിൽ മിസാൽ. ഈ പാരഗ്രാഫിൽ നിന്ന് ഫെയിലുകൾ എടുക്കണം, എന്നിട്ട് ഉദാഹരണത്തിലുള്ള പോലെ ചെയ്യണം. ഇവിടെ എന്താ ഉദാഹരണം? ദഹബ, എന്നിട്ട് അതിൻ്റെ മുളാരി എന്താ എഴുതിയ? ദഹബു എന്ന് എഴുതി. ഏ, അങ്ങനെയാണെങ്കിൽ വേറെ ഏതാ നമുക്ക് എഴുതാനുള്ളത് അല്ലേ? ഇവിടെ യജിദു ഉണ്ട്, യജിദു കണ്ടു. അപ്പം അതിൻ്റെ മാലി എന്താണ്? ഈ വജതയാണ് അല്ലേ. അപ്പോൾ വജത ഇവിടെ എഴുതണം. ഓക്കെ, യസ്കുത്തു എന്നുണ്ട് ഇവിടെ, യസ്കുത്തു. അപ്പോൾ അതിൻ്റെ മാലി എന്താണ്? സഖത്ത. അതെവിടെ എഴുതണം? ഇവിടെ എഴുതണം. ഓക്കെ, പിന്നെ പിന്നെ ഏതാണ്? യഅഖുദു, യഅഖുദു അല്ല, യഅഖുദു എന്ന് അവിടെ ഉള്ളത് അല്ലേ. മുളാരി, അതിൻ്റെ മാലി അഹദ. അതിനിവിടെ അതിവിടെ എഴുതണം, മനസ്സിലായോ? ഇനി യുഅതി നൽകുന്നു, അപ്പോൾ നൽകി എന്ന് പറയാൻ അഅത, അത് നമ്മൾ ഇവിടെ എഴുതണം. ഓക്കെ, പിന്നെ യസീലു, യസീലു എത്തുന്നു. അപ്പോൾ എത്തി എന്ന് പറയാൻ വസല, അത് നമ്മൾ ഇവിടെ എഴുതണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. മക്കൾക്ക് എല്ലാവരുത്തിനും ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാകുന്ന സാറിനറിയാം. അപ്പോൾ നിങ്ങൾ കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാനുണ്ട് എല്ലാവരും. നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.